ഇന്ന് ചെയ്തെടുക്കുന്നത് ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇഫ്താർ സമയത്തൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഓയിൽ കുറച്ച് മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കാൻ എടുക്കുന്ന ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് 2-3 പ്രാവശ്യം വൃത്തിയായി കഴുകിയതിന് ശേഷം ഒരു 4 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതിവിടെ അടച്ച് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 4 മണിക്കൂറിന് ശേഷം അരിയൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു എഗ്ഗ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. വെള്ളം കൂടിപ്പോരുത്. ഇതുപോലെ ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിയും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരിയിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ അരയ്ക്കുന്നതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നേരത്തെ അരച്ചതുപോലെ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. ഇതുപോലെ ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഇതിൻ്റെ കട്ടി കൂടിപ്പോയാൽ ഈ സ്നാക്ക് നല്ലോണം വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ ഇതാക്കിയെടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയുള്ള മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ബീഫാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ബീഫിന് പകരം നമുക്ക് ഇതിലേക്ക് ചിക്കനും ചേർക്കാം. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി പാനിൽ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഇഡ്ഡലി തട്ടിലും ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്നാക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് ഓരോന്നും 3/4 ഭാഗത്തോളം നമ്മുടെ മാവ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടാണ് മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൊണ്ട് ഇതിൻ്റെ 3/4 ഭാഗത്തോളം മാത്രം നമുക്ക് മാവ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഓരോ മാവിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഓരോ സ്പൂൺ വീതമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്ത എട്ടും കൂടി ഇതിന് വെച്ചിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മസാലയും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് 15 to 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നിന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഇഡ്ഡലി പാനിൽ നിന്ന് മാറ്റി തണുക്കാനായിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് തട്ടിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മാവ് കൊണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു ഇഫ്താർ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായിട്ട് കാണാം. താങ്ക്